ഇത് ബഡം മഴങ്ങയല്ലേ, നോക്കി തൊട്ട ഉടനെ അത് വാടുന്നേ. ഇത് ഏകദേശം വിളയാറായതാ. ചിക്കു ഹലോ, നമസ്കാരം. നല്ല കുറേ നാടൻ ചെടികളുടെയും മരങ്ങളുടെയും വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടായിരിക്കും, എന്നാലും വീട്ടിൽ നിന്ന് മാറി ദൂരത്ത് താമസിക്കുന്നവർക്ക് നാടും വീടും ചെടികളും മരങ്ങളൊക്കെ മിസ്സാകുന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഏലക്ക, കാടമൻ, ഏലത്തേൽ ഉണ്ടായി കിടക്കുന്നത്, കാപ്പിക്കുരു ഉണ്ടായി കിടക്കുന്നത്, കുരുമുളക് ഉണ്ടായി കിടക്കുന്നത്, പിന്നെ ഓതെന്ന് പറഞ്ഞ ചെടിയുണ്ട്. നമുക്ക് അതിൻ്റെ തൈ കാണാം, അതിൻ്റെ കാതൽ വാറ്റിയ പെർഫ്യൂം ഉണ്ടാക്കുന്നത്. പിന്നെ എന്നായിരുന്നു പട്ട, സിനമൻ, അതിൻ്റെ തോല് ചെത്തിയ ഉണക്കുന്ന, അപ്പോൾ നമുക്ക് ആ മരം കാണാം. പിന്നെ 100 വർഷം പഴക്കമുള്ള ജാതി, പിന്നെ ചിലിമ്പിക്ക, സപ്പോട്ട, പിന്നെ എന്നായിരുന്നു പാഷൻ ഫ്രൂട്ട്, ലൂബിക്ക, പിന്നെ റംബുട്ടാനും മംഗോസ്തിയുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ അത് ഉണ്ടാകുന്ന സീസണല്ല. നമുക്ക് അതിൻ്റെ മരം കാണാം, കാരണം അത് ഉണ്ടാകുന്നതെന്ന് പറയുന്നത് ജൂൺ മാസത്തിലാണ്. ഇപ്പോൾ ഏതായാലും കാണാൻ പറ്റത്തില്ല. പിന്നെ കൈതച്ചക്ക ഒന്നും ഉണ്ടായിട്ടില്ല, എനിക്കൊന്നും ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും. അങ്ങനത്തെ ഒക്കെ കുറേ നല്ല നാടൻ മരങ്ങളുടെയും ചെടികളുടെയും ഒക്കെ നമുക്ക് കാഴ്ചകൾ കാണാം. ഏലം, ഇലാച്ചി, ഏലക്ക ഉണ്ടാകുന്നത് ഇതിൻ്റെ പുറത്താണ് ഏലക്ക ഉണ്ടാകുന്നത്, കണ്ടോ? ഇത് പച്ചയാണ്. ഇനി നമ്മളിനി ഉണങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉണക്കത്തെ ഏലക്കയാവും. ഏലത്തിൻ്റെ ഇലയൊക്കെ കണ്ടോ? ചിക്കു ഇപ്പൊ ഇതിന്റെ സമയമാണോ തോമസ് ചേച്ചാ? ഈ ചിക്കു ഉണ്ടാകുന്നതിന്റെ സമയം ആണോ? വാവലും മണ്ണാനും ഒക്കെ മാന്തുമായിരിക്കും അല്ലേ? ഓ, ഇതേ നിലത്ത് കിടക്കുന്നല്ലേ. പിന്നെ നമുക്ക് തോണ്ടി കഴിഞ്ഞ് എടുക്കാനും പറ്റത്തില്ല. ഒരു വാഴ നട്ട എത്ര നാളെടുക്കും തോമസ് ചേച്ചി ഇങ്ങനെ ഒരു കൊലയാകാൻ? 1 വർഷം. പിന്നെ വേറെ ഒരു വിത്ത് വെക്കുകയുള്ളല്ലേ? പിന്നെ ഈ വാഴയിൽ തന്നെ വേറെ ഒന്നുകൂടെ ഉണ്ടാവുമോ? ഇത് മാറി മാറി അല്ലേ അതിന്റെ കുഞ്ഞുങ്ങള്, അല്ലാതെ പഴം വേറെ ഉണ്ടാകത്തില്ല. അല്ലാതെ ഈ ഓൾറെഡി ഉണ്ടായത്തേല് വേറെ നമ്മുടെ ഈ പേരയ്ക്കായി ഒക്കെ ഉണ്ടാകുന്നതുകൊണ്ട് പിന്നെയും ഇല്ല, ഒറ്റ കൊലയേ ഉള്ളൂ. ഇതെന്നാ പഴമോ? പാളയം കോടനോ? അവിടുന്ന് ഒടിഞ്ഞു. ഇനിയിപ്പോൾ വാഴക്കൊല പിടിക്കാൻ എളുപ്പമായി, ഇവിടുന്ന് ഒടിഞ്ഞു കഴിയുമ്പോഴത്തേക്കും. ഇല്ല, ഓ അതിൻ്റെ കാര്യത്തിൽ തീരുമാനം ഏതായാലും. ഇത് ഏതാണ്ടൊക്കെ ചെറുതായിട്ട് കിളിയാണ് എന്നാണ് കുത്തിയിട്ടുണ്ടല്ലേ. ബാക്കി നമുക്ക് പഴുപ്പിക്കാൻ വെക്കണം. ഇത് ജാതി അല്ലേ? ജാതി എത്ര വർഷമാണ് തോന്നുന്നു? എത്ര വർഷത്തിന് മരം വന്നേ ഇത്? 100 കൊല്ലം മിച്ചമായോ? 100 വർഷം മിച്ചമുള്ള മരമാണോ ഇത്? വെല്ലിച്ചാച്ചന്റെ സമയത്തുള്ള മരമാണോ? ആരെ? തോമസാച്ചന്റെ അച്ചാച്ചന്റെ അച്ഛനോ? ഓ, കോഫി സീഡ്സ് അല്ലേ? ഇത് പഴുക്കുമ്പോഴത്തേക്കിന് വെയിലത്ത് വെച്ച് ഉണങ്ങി മില്ലി കൊണ്ട് പൊടിപ്പിക്കും. എത്ര നാളെടുക്കുന്നു ഇങ്ങനെ കാപ്പിക്കുരു ഉണ്ടാകാനായിട്ട്? 2-3 വർഷം. ഇതിന്റെ അകത്താ കാപ്പിക്കുരു. ഇതെന്റെ തൊലിയല്ലേ തോമസ് ചേച്ചാ? ഇത് കാപ്പിക്കുരുവിന്റെ തൊലിയാ. ഇതാണ് കൈത. നോക്കിയേ, ഭയങ്കര മുള്ള കേട്ടോ ഇതിൻ്റെ അറ്റത്ത്. കയ്യെ കുത്തിയ വേന എടുക്കും, കണ്ടോ? അത് ചെറുതുണ്ടായി നിൽക്കുന്നത് കണ്ടോ? പിന്നെ പൊക്കത്താണ് ഉണ്ടാകുന്നത്. വേറെ ചെറുതൊരെണ്ണം ഉണ്ടാകാൻ തുടങ്ങുന്നതാണ് ഈ കാണുന്നത്. ഇനി വലുത് എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇവിടെ ഇതെല്ലാം ഉണ്ടാകുന്നത് ആയതേ ഉള്ളൂ, ഇപ്പോൾ സീസണായി വരുന്നതേ ഉള്ളൂ കൈതയുടെ. ഇതേ വേറൊരെണ്ണം.
ഇനിയിപ്പോൾ നോക്കട്ടെ വലിയ തുറന്ന് അപ്പുറത്തുണ്ടോ. അതെ 1-2 ഇവിടെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, എൻ്റെ പൊക്കത്ത് നിന്നിട്ട് ഒടിച്ചെടുക്കും. ഇവിടെ നിന്ന് ഈ കൈ ഓടിച്ചെടുക്കുക ചെയ്യുന്നത്. കണ്ടോ കഴിച്ചൊക്കെ നിൽക്കുന്നത്. പുറത്തൊക്കെ പൂവായതേ ഉള്ളൂ. ചിലത് മാത്രമേ വലുതായിട്ട് പൊങ്ങിയിട്ടുള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല. ഈ നിൽക്കുന്ന മരം കണ്ടു വല്ല പിടുത്തം കിട്ടുന്നുണ്ടോ? ഇതാണ് കറുവ, നമ്മൾ സിനമൻ. ഇതിൻ്റെ തൊലിയാണ് നമ്മൾ ഉണക്കുന്നത് സിനമന് വേണ്ടി. നമുക്കതൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെത്തി നോക്കാം അല്ലേ. നല്ല മണം ഇതിൻ്റെ ഇലയ്ക്ക്. ഞെരടി കഴിഞ്ഞാൽ നോക്കി ചെറിയൊരു കുമ്പിളലയുടെയൊക്കെ ഒരു ഷേപ്പുണ്ട്, അത്രയും വലുപ്പമുണ്ട്. നല്ല നല്ല മണമാണ്. നമുക്ക് ചെറുതായിട്ട് ചെത്തി നോക്കാം അല്ലേ. ദേ കണ്ടോ, ഇതിങ്ങനെ ഉണക്കുന്നതാ. പിന്നെ എന്നാ നോക്കാ ഊതോ? അതെന്നാ കഴിക്കാൻ പറ്റുന്നതാണോ അതോ സെന്റ് പറഞ്ഞ പെർഫ്യൂമോ? ഊതെന്ന് പറയുന്നതോ? ആ പെർഫ്യൂമിന്റെ ചെടിയാണോ ഇത്? ഇതിന്റെ കാതല് വാറ്റിയോ? നോക്കട്ടെ പാഷൻ ഫ്രൂട്ടും അല്ല ഇതിൻ്റെ ഇടയ്ക്ക് വല്ലതും കിടപ്പുണ്ടോന്ന്. ഇതാ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല കണ്ടോ. ഈ ഇല ഇതാ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല. നോക്കട്ടെ അടി വല്ലതും ഉണ്ടോന്ന്. അതേ ഒരെണ്ണം കിടക്കുന്നു. ഇത് ഏകദേശം വിളയാറായതാ. പച്ചത് ഇതുകൊണ്ടോ. ഇത് പറിച്ചാൽ ഭയങ്കര പുളിയായിരിക്കുവേ. ഇത് ഏകദേശം ചെറിയ മധുരമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടെയും വീട്ടിൽ പാഷൻ ഫ്രൂട്ടുണ്ട്. ഇപ്പോൾ എന്നാ പറയുന്നത്, ചമ്മന്തി ഉണ്ടാക്കും പാഷൻ ഫ്രൂട്ടും കൊണ്ട്, ജ്യൂസ് അടിക്കും, പിന്നെ എന്നാ ചെയ്യും, പിന്നെ എന്നാ അച്ചാറുണ്ടാക്കും. അച്ചാർ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. ഇത് പറിക്കാറായതാ. നല്ല ഏകദേശം നല്ല വിളഞ്ഞ കണ്ടോ, പുറത്തൊക്കെ നല്ല ചുമന്ന നിറം. ഇതിന് ഇച്ചിരി മധുരം ഉണ്ടാവും. ഇതാണ് കാന്താരി മുളക്. കാന്താരി മുളക് കാണുമ്പോഴേ വായി വെള്ളം വരും. ഉണക്കമീനും കാന്താരി മുളകും കുഞ്ഞുള്ളി എല്ലാം കൂടെ വെച്ച് അരകല്ലുമ്പിള്ളെ ചതച്ച് കപ്പയ്ക്കും ചക്കയ്ക്കും ഒക്കെ കൂട്ടുന്ന ഓർക്കുമ്പോൾ നല്ല രാവിലെ പഴങ്ങഞ്ഞി കുടിക്കുമ്പോഴും കാന്താരി മുളക് പൊട്ടിച്ച്. ഇപ്പം ഈ കാണുന്നതാണ് ഇഞ്ചി. ആ ഇഞ്ചിയുടെ പൂവാ നിൽക്കുന്നത്. ഇത് കണ്ടോ, വലിയ നീളവും പൊക്കമൊന്നുമില്ല. നമ്മുടെ ഒരു മുട്ടിൻ്റെ ഒക്കെ അത്രേ പൊക്കമുള്ളൂ. ഇഞ്ചി അത്രേ വളരുള്ളൂ. ഇതിൻ്റെ അടിയിലാണ്. നമുക്കിനി ഇഞ്ചി ഒന്ന് തോണ്ടിയെടുത്ത് നോക്കാം. ഇതിൻ്റെ ഇത് കണ്ടിട്ട് ഇച്ചിരി എന്തോ ഇഞ്ചി അതിൻ്റെ അടിയിലുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കാം. ഉണ്ട്. ഒരെണ്ണം മാത്രം മുറിച്ചെടുത്ത് നോക്കാം. ഇത് കണ്ടോ, ഇഞ്ചി കണ്ടോ, ഇതേ കണ്ടോ ഇഞ്ചി. ഇനി നടണമെങ്കിൽ ഇതേ ഈ കിളിർത്ത ഭാഗത്തുനിന്ന് അടുത്ത ഇല വരുമ്പോഴത്തേക്കിനും അത് പൊട്ടിക്കിളിക്കും. ഇതാ ഇഞ്ചി. പച്ചമുളക് നിൽപ്പുണ്ട് ഇവിടെ. നോക്കട്ടെ. ഇത് വിളഞ്ഞിട്ടില്ല. എങ്ങനെ വിളയുന്നേ നോക്കുന്ന വെച്ചാൽ നമ്മളിങ്ങനെ പിടിച്ച് ഞെക്കുമ്പം ചെറുതായിട്ടൊരൊച്ച കേൾക്കും. ഈ അരികളുടെ ഒരൊച്ച. അപ്പം ഇത് കേട്ടോ. നമുക്ക് വേറൊരെണ്ണം ഞെക്കി നോക്കാം. അതൊന്നും ആയിട്ടില്ല. ഇതെല്ലാം കല്ലിച്ച് നിൽക്കുക. നോക്കിയേ, ഇതാണ് റംബുട്ടാൻ്റെ ചെടി. ഇപ്പോൾ ഉണ്ടാകാറായില്ല. അല്ലായിരുന്നെങ്കിൽ കായൊക്കെ ഒന്ന് കാണിക്കായിരുന്നു. നോക്കിയേ, വലിയ പൊക്കമില്ല, എന്നാൽ തീർത്തും ചെറിയതല്ലാത്ത രീതിയിലുള്ളൊരു മരമാണ്. ഉണ്ടാകുമ്പോൾ നല്ലപോലെ ഉണ്ടാവും. ജൂൺ സമയത്താണ് ഉണ്ടാകുന്നത്, മഴ സമയത്ത്. ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കിനും ഉണ്ടാവും. ഇപ്പോഴത്തെ ഈ സമയത്തില്ല. ഇനിയിപ്പോൾ അടുത്ത കൊല്ലത്തെ ജൂൺ ആകണം ഇത്തേൽ എന്തെങ്കിലും ഒന്ന് ആകണമെങ്കിൽ. ഈ നിൽക്കുന്ന മരമാണ് മംഗോസ്തി. ഇത്തേലൊന്നും ഇപ്പോൾ ഇല്ല. കാരണം നമ്മൾ ഈ ഓഫ് സീസണിൽ വന്നുകൊണ്ടായിരിക്കും. ജൂൺ സമയത്താണ് ഈ മംഗോസ്തി ഉണ്ടാകുന്നത്. ഒരുവിധം വലിയൊരു ഇലയാണ്. നോക്കിയേ, വലുതായിട്ട് പൊഴിയത്തില്ലെന്നാണ് പറയുന്നത് ഇതിൻ്റെ ഇല. അടിയിന്നെ എന്നാ പറയുന്നത്, മരത്തിൻ്റെ അടിയിൽ നിന്ന് തൊട്ടേ ശിഖരങ്ങളുണ്ട്. അങ്ങനെ വലിയ പൊങ്ങിയതിന് ശേഷം ശിഖരം ആകുന്നതല്ല. അത് ഇല പൊഴിഞ്ഞ് കിടപ്പില്ല കേട്ടോ നിലത്ത്. അപ്പം ഈ പടർന്ന് കിടക്കുന്നതാണ് നമ്മുടെ ചേന. അതായത് നമുക്ക് കഴിക്കാറായി എന്നുള്ളതിൻ്റെ ഒരു അർത്ഥം. അതായത് നമുക്കിതിൻ്റെ അടിയിലാണല്ലോ ചേന ഉണ്ടാകുന്നത്, മണ്ണിൻ്റെ അടിയിൽ. അപ്പം വിളയുമ്പോഴത്തേക്കിനും ഈ തണ്ട്, ഇത് നല്ല പച്ച കളറിലെ തണ്ടാണ്. ഇത് വിളയുമ്പോഴത്തേക്കിനും മഞ്ഞ കളറായിട്ട് പെടന്ന് വീഴും. അല്ലാതെ മഴയത്ത് അഴുകിപ്പോയതൊന്നുമല്ല. ഇത് വിളഞ്ഞു എന്നുള്ളതിന് ഒരു സിമ്പലാണ് ഇത്. ഇനിയിപ്പം നമുക്ക് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ അടിയിൽ തോണ്ടി നമുക്ക് ചേന എടുക്കണം. കണ്ടോ, ഇത് ഇനിയിപ്പം ഇതുകൊണ്ട് ഇതിൻ്റെ തണ്ട എല്ലാം അഴുക്കായി പോയി. ഇതിൻ്റെ അകത്താണ് ചേന. അപ്പോൾ ഈ നിൽക്കുന്നതാണ് കപ്പളം. കണ്ടോ, കുറേ നല്ല പച്ച കപ്പളങ്ങ ഉണ്ടായി നിൽക്കുന്നത്. ഇത് പറിക്കാറായില്ല. വിളയുമ്പോഴത്തേനും ഇതിന് മഞ്ഞ നിറമാവും. അപ്പോൾ ഈ കപ്പളങ്ങ പച്ചയാണെങ്കിൽ നമുക്ക് പറിച്ച് തോരൻ വെക്കാം കേട്ടോ. കണ്ടോ, വലിയ പൊക്കമൊന്നുമില്ല, കുറേ ഉണ്ടാവും. പഴുക്കാറാകുമ്പോഴത്തേനും കുറേ കാക്കകളും കാര്യങ്ങളെല്ലാം വന്ന് കുത്തിപ്പറക്കി തിന്നാൻ തുടങ്ങും.
അതിന് മുന്നേ പറിച്ചില്ലേ നമ്മുടെ അത് കപ്പളങ്ങ. ഇതാണ് കൊടി അല്ലെങ്കിൽ കുരുമുളക് ഉണ്ടാകുന്ന ചെടി. അതൊരു ക്രീപ്പർ പോണക്കാം. ഇതിൻ്റെ തണ്ടാണ് നമ്മൾ നടുന്നത്. കണ്ടോ ചെറിയ വേര് വന്നേക്കുന്നത് തണ്ടിൻ്റെ സൈഡിലൊക്കെ. അതുകൊണ്ട് വെട്ടിക്കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതിങ്ങനെ ചെടിയിലും എല്ലാം കയറിപ്പോ തെങ്ങയിലും ഒക്കെ കണ്ടോ വേറൊരു വേര് വന്നേക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ജാതിയിലും തെങ്ങയിലും എല്ലാം കയറും. ഇതിപ്പോൾ കയറിയേക്കുന്ന ഒരു തെങ്ങയില നോക്കി. മൊത്തം തെങ്ങ് മൊത്തം ഇത് കിടക്കുന്നതെല്ലാം കുരുമുളകാണ്. ഇത് പഴുക്കുമ്പോഴത്തേക്കിന് നമ്മൾ വെട്ടിയെടുത്ത് വെക്കും. പഴുക്കാറായെന്ന് വെച്ചാൽ ചുമക്കും ഈ കുരുമുളക്. ഇപ്പോൾ ഇതെല്ലാം ഒന്നും വിളഞ്ഞിട്ടില്ല. ഇതൊക്കെ പച്ചയായിട്ട് കിടക്കുക. കറിച്ചേമ്പ്. മറ്റേ ചേമ്പ് ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ ഇരിക്കും, ഒരു ഹാർട്ടിന്റെ ഷേപ്പില്. ഇതിങ്ങനെ തൊട്ടിരിക്കും അല്ലേ, പൊക്കത്ത് ജോയിന്റാ. അപ്പൊ ഇതിന്റെ അടിയിൽ ചേമ്പില്ല, കിഴങ്ങില്ല. അമ്പഴങ്ങ ഇത് വിളഞ്ഞാണോ? അമ്പഴങ്ങ എത്ര മൂത്താലും ഇതിനകത്ത് നാരില്ല. നാടനമ്പഴമാണ്. അതിനകത്ത് ഇത്ര വിളഞ്ഞു പോയി കഴിഞ്ഞാൽ നാരുണ്ടായിരിക്കും. അത് കറിക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല. ഇത് പുറത്ത് കാണുന്ന ചെളി നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി എടുക്കാവുന്നതാണ്. കഴുകി കഴിയുമ്പോൾ നല്ല നിറം വരും. ഇത് ബഡ്ഡമ്പഴങ്ങ അല്ലേ? അപ്പൊ ത്രൂ ഔട്ട് ദ ഇയറിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു കായ നോക്കുമ്പോഴും ഉണ്ടായി അത് വിളഞ്ഞു വരുമ്പോഴേക്കും അടുത്ത ഇത് വിളഞ്ഞതാ. ഇത് അത് വിളഞ്ഞതാ. ഇതിന്റെ വിട്ട് കിടക്കുന്ന എല്ലാം അച്ചാറൊക്കെ ഇടാം അല്ലേ ഇതുകൊണ്ട്? സമ്മന്തിക്ക് നല്ലതാണ്. തേങ്ങാ സമ്മന്തിക്ക് സമ്മന്തി അരയ്ക്കുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റാ തേങ്ങാ സമ്മന്തി അരയ്ക്കാം. ഇച്ചിരി പച്ചമുളകും ഇച്ചിരി ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അമ്പഴങ്ങ കരിമ്പ്, 1 മാസമായ കരിമ്പായത്. കരിമ്പിന്റെ തണ്ട് അതുകൊണ്ട് നമ്മളിങ്ങനെ കുഴിച്ചു വെക്കും. ഒരാഴ്ചക്കുള്ളിൽ കരിയും, പിന്നെ മുള വരും അല്ലേ? ഇത് 1 മാസമായതാ. ചൂടെ പൊങ്ങുമായിരിക്കും അല്ലേ? ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.